ശ്രീദേവി മഹാത്മ്യം കിളിപ്പാട്ട് ഒന്നാം അധ്യായം. ഓം ശ്രീ ഗണേശാശാരദാ ഗുരുഭ്യോ നമഃ. ഓം ശ്രീ മഹാദേവിയേ നമഃ. സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്രംബികേ ഗൗരി നാരായണി നമോസ്തുതേ. സൃഷ്ടിസ്ഥിതിവിനാശാനാം ശക്തിഭൂതേ സനാതനേ ഗുണാശേ ഗുണമയേ നാരായണി നമോസ്തുതേ. ശരണാഗതദീനാർത്ത പരിത്രാണപരായണേ ആപന്നാർത്തിഹരേ ദേവി നാരായണി നമോസ്തുതേ. കാത്യായനി മഹാമായേ ഭവാനി ഭുവനേശ്വരി സംസാരസാഗരേ മഗ്നം മാമുദ്ധരകൃപാനിധേ. ബ്രഹ്മവിഷ്ണുശിവാരാധ്യേ പ്രസീദ ജഗദംബികേ മനോഭിലഷിതം ദേവി വരം ദേഹി നമോസ്തുതേ. മാതർമേ മധുകൈടഭോഗ്രമഹിഷ പ്രാണാപഹാരോദ്യതേ ഹേലാനിർമ്മിതധൂമ്രലോചനവധേ ഹേ ചണ്ഡമുണ്ടാർദിനി നിശേഷീകൃതരക്തബീജതനുജേ നിത്യേ നിശുംഭാവഹേ ശുംഭധ്വംസിനീ സംഹാരാശു ദുരിതം ദുർഗേ നമസ്തേ അംബികേ. ദുർഗേ നമസ്തേ അംബികേ. ദുർഗേ നമസ്തേ അംബികേ. ലോകമാതാവേ നാഥേ ശരണ്യേ നാരായണേ ഭോഗമോക്ഷദേ സർവമംഗളേ വിഷ്ണുമായേ. പാർവതി ഭഗവതി ഭാരതി ലക്ഷ്മീ ദേവി ദേവവാഹിനി ഗംഗേ ഭുവനേശ്വരി ഭദ്രേ. നിന്തിരുവടി മമ നാവിന്മേൽ വസിക്കേണം സന്തതം വന്ദിക്കുന്നേൻ കരുണാലേ തായേ. കുംഭീന്ദ്രവദനനാം തമ്പുരാൻ ലംബോദരൻ സമ്പ്രതി വിഘ്നം തീർത്തു തുണച്ചിടുക വേണം. കുംഭീന്ദ്രാസുരപരിബന്ധിയാം മഹേശനും കുംഭീന്ദ്രൻ തന്നെ പരിപാലിച്ച മുകുന്ദനും അംബോജോത്ഭവൻ താനും നാരദ മുനീന്ദ്രനും ജംബാരി മുമ്പായുള്ള നിലിംബ കദംബവും വേദവ്യാസനും ആദികവിയാം വാൽമീകിയും വേദവേദാംഗജ്ഞന്മാരായ ഭൂദേവന്മാരും രാമനാമാചാര്യനും ആവോളം തുണയ്ക്കേണം മാമുനി ശ്രേഷ്ഠൻ മാർക്കാണ്ഡേയനും തുണയ്ക്കണം. ദേവിതൻ മഹാത്മ്യത്തെ ചൊല്ലുവാൻ കിളിമകൾ ആവോളം വന്ദ്യന്മാരെ വന്ദിച്ചു ചൊല്ലിയിടിനാൾ. സാവർണ്യനാകുമെട്ടാം മനുതൻ മഹാത്മ്യവും പൂർവജന്മാദികളും കേട്ടുകൊള്ളുവിനെങ്കിൽ ആദിത്യതനയനായി ദേവിതൻ ഭക്തന്മാരിൽ ആധിക്യം കലർന്നിടും അഷ്ടമ മനുശ്രേഷ്ഠൻ. മുന്നമസ്സാരോചിഷ്മാവാകിയ മന്നുന്തരേ മന്നവൻ ചൈത്രവംശം തന്നിലുദ്ഭൂതനായാൻ. നാമവും സുരഥനൻ എത്രയും കീർത്തിയോടെ ഭൂമിയെ അടക്കി വാണിടിനാൻ ചിരകാലം. ഔരസന്മാരാം പുത്രന്മാരെ എന്നതുപോലെ പാരിലെ പ്രജകളെ രക്ഷിച്ചാൻ വഴിപോലെ. അക്കാലം ലോകവിധ്വംസികളാം ശത്രുക്കളോടുൾക്കരുത്തോടു യുദ്ധം ചെയ്തു തോറ്റതു നേരം. പൃഥ്വിയോ മണ്ഡലമെല്ലാം ശത്രുക്കളടക്കിനാർ എത്രയും വിഷണ്ണനായി ചമഞ്ഞാൻ സുരഥനും. നിജദേശാധിപനായി ചമഞ്ഞാനതു കാലം സ്വജനങ്ങൾക്കും ബഹുമാനമില്ലാതെ വന്നു. ദുഷ്ടന്മാരേറ്റം ബലവന്മാരമാമാത്യന്മാർ ഒന്നൊഴിയാതെ കോശമടക്കിക്കൊണ്ടാരല്ലോ. അക്കാലം ഹൃതസ്വാമിനാകിയ സുരഥനും ദുഃഖിച്ചു പുരത്തിങ്കലിരിക്കും കാലത്തിങ്കൽ. ഏകാകിയായി നൃപൻ കുതിരപ്പുറമേറി ചോകേന വനം ഭൂക്കോ മൃഗയാ വ്യാജത്തോടെ. തത്രൈവ കാണായിതൊരാശ്രമം മനോഹരം ഉത്തമൻ സുമേധസാം താപസൻ വാഴും ദേശം. ഭൂപതി തപോധന പാദങ്ങൾ വണങ്ങിനാൻ താപസപ്രവരനാൽ സൽകൃതനായ നൃപൻ. അങ്ങിനെ പലദിനം അവിടെ വാണിയിടിനാൻ അങ്ങോട്ടിങ്ങോട്ടും പെരുമാറിനാൻ വനാശ്രമേ. അക്കാലം മനസ്സിങ്കൽ മമത്വം വർദ്ധിക്കയാൽ
ഉൾക്കാമ്പിൽ ഓരോ വിഷയങ്ങളെ നിരൂപിച്ചു. എന്നുടെ രാജ്യം മുന്നം കഴിഞ്ഞ രാജാക്കന്മാർ നന്നായി പരിപാലിച്ചിടിനാർ ധർമ്മത്തോടെ. ഞാനും അവണ്ണം തന്നെ രക്ഷിച്ചേൻ പലകാലം, ദാനധർമാദികളും വഴിയേ ചെയ്തേനല്ലോ. ഇക്കാലം അസദ്വൃത്തന്മാരായോരമാത്യന്മാർ ദുഃഖിപ്പിച്ചിടുകയോ മൽപ്രജകളെയെല്ലാം സൽക്കാരപൂർവം വഴിയെ പരിപാലിക്കയോ നിഷ്ക്രമന്മാർ എത്രയോ മെന്തെന്നറിയാവതയ്യോ. ശൂരനാം കരിവരൻ എന്തു ചെയ്യുന്നതിപ്പോൾ, വൈരികളുടെ വശത്തായി വന്നു വിധിവശാൽ. ആരുള്ളതെന്നെ പോലെ ലാളിപ്പാൻ അവനു മറ്റാരാനും കൊടുത്താലും ഭുജിക്കയില്ല മുന്നം. എന്നെ സേവിച്ചു പൊറുത്തിടിന ജനങ്ങൾക്കു അന്യഭൂപാലന്മാരെ സേവിച്ചാൽ പൊറുതിയോ. പുത്രനും പത്നിതാനും എന്തു ചെയ്യുന്നോരിപ്പോൾ, വൃത്തിയെ രക്ഷിക്കയോ ദുർവൃത്തി കൈക്കൊള്ളുകയോ. സ്വർഗതുല്യങ്ങളായ ഭവന നികരവും സ്വർഗസ്ത്രീകൾക്കു തുല്യമാരായ നാരിമാരും എന്തു ചെയ്വതോ പാർത്താൽ ഏതുമൊന്നറിഞ്ഞില്ല. സന്തതം അസദ്വയം ചെയ്യുകയോ ധനമെല്ലാം. ഇത്തരം പല പല ചിന്തയാ വിവശനായി എത്രയും പീഡയോടും വർത്തിക്കും ദശാന്തരേ. കാണായി ഇതൊരു വൈശ്യൻ തന്നെയും ഒരു ദിനം ക്ഷോണീപാലനും അവൻ തന്നോടു ചോദ്യം ചെയ്താൻ. ആരെടോ ഭവാനിഹ കാനനെ വന്നിടുവാൻ, കാരണമെന്തു മുഖം പാടുവാൻ എന്തു മൂലം. ഏതാനും ഒരു ദുഃഖമുണ്ടെന്നു തോന്നും കണ്ടാൽ സാദരം പരമാർത്ഥം ചൊല്ലുകെന്നോടു സഖേ. ഇത്തം ഭൂപതിവാക്യം കേട്ടോരോ വൈശ്യൻ താനും എത്രയും വിനീതനായുത്തരമുര ചെയ്താൻ. എങ്കിലോ സമാധിയം വൈശ്യൻ ഞാനറിഞ്ഞാലും സംഖ്യയില്ലാതെ ധനമുണ്ടു മൽഗൃഹത്തിങ്കൽ. അർത്ഥലോപികളായ പുത്രധാരാദികളാൽ അത്യർത്ഥം നിരക്തനായി ദുഃഖിച്ചു പുറപ്പെട്ടേൻ. അവർക്കു കുശലമോ കുശലമല്ലെന്നോതാൻ പ്രവൃത്തി എന്തെന്നെല്ലാം ഏതുമൊന്നറിഞ്ഞില്ല. അർത്ഥവും അസദ്വയം ചെയ്യുകയോ ത്യജിക്കയോ ഭൃത്യവർഗവും എന്തു ചെയ്താരെന്നറിഞ്ഞില്ല. സദ്വൃത്തന്മാരോ മറ്റു ദുർവൃത്തന്മാരോ മമ പുത്രന്മാരെന്നും അറിഞ്ഞില്ല. ഞാൻ ഇവയെല്ലാം ചിത്തത്തിൽ നിരൂപിച്ചു ദുഃഖമെന്നതു കേട്ടു. പൃഥ്വിപാലനും വൈശ്യൻ തന്നോടു ചോദ്യം ചെയ്താൻ. ലുബ്ധന്മാരായ തവ പുത്രധാരാദികളാൽ രക്തനാകിയ ഭവാൻ അവരെ കുറിച്ചുള്ളിൽ പിന്നെയും സ്നേഹം വർദ്ധിച്ചിടുവാനെന്തു മൂലം. നന്നു നന്നിതു പാർത്താൽ എത്രയും ചിത്രം ചിത്രം എന്നതു കേട്ടു വൈശ്യൻ ഭൂപതിയോടു ചൊന്നാൻ. എന്നുടെ മനസ്സിലുമുണ്ടതു സത്യം തന്നെ, എന്തു ചെയ്വതോ മമ മാനസത്തിങ്കലോട്ടും ചിന്തിച്ചാൽ ഉറപ്പുണ്ടാകുന്നില്ല കഷ്ടം കഷ്ടം. സ്നേഹമില്ലാത്ര പുത്രധാരാദി ബന്ധുക്കളിൽ സ്നേഹം വേർപെടുന്നീല മാനസത്തിങ്കലോട്ടും. ഗുണമില്ലാത്ത വിഷയങ്ങളിൽ അനുദിനം പ്രണയം ഭവിപ്പതിനെന്തു കാരണമോർത്താൽ. ഇങ്ങനെ പറഞ്ഞോരു വൈശ്യനും ഭൂപാലനും തങ്ങളിൽ ഒരുമിച്ചു താപസൻ തന്നെ ചെന്നു വന്ദിച്ചു നിന്ന നേരം. താപസപ്രവരനും വന്ദിച്ചു സൽക്കാരം ചെയ്തിരുത്തി യഥായോഗ്യം. സൽക്കഥകളും പറഞ്ഞിരുത്തിയിരുന്നപ്പോൾ മുഖ്യനാം നൃപശ്രേഷ്ഠൻ വന്ദിച്ചു ചോദ്യം ചെയ്താൻ. ഭഗവൻ തപോനിധേ, നിൻ തിരുവടിയോടു സുഖമേ ധരിപ്പാനായൊന്നുണ്ടു ചോദിക്കുന്നു. പുത്രഭൃത്യാദി ജനം രാജഭണ്ഡാരാദികൾ സ്വത്തരം അടക്കിക്കൊണ്ടെന്നെയും ഉപേക്ഷിച്ചാർ. എന്നാലും അവർകളിൽ സ്നേഹവും മമത്വവും പിന്നെയും വളരുവാനെന്തു കാരണം മുനേ. വൈശനാമിവനും എന്നെപ്പോലെ പുത്രന്മാരാൽ ദേഷ്യനായി നിരസ്തനായി ചമഞ്ഞാനിതുകാലം. നന്ദനന്മാരിലേറെ സ്നേഹവും വാത്സല്യവും മന്ദിരധനാദിയിലുള്ളോരോ മമത്വവും വർദ്ധിച്ചോ ദുഃഖം പെരുതാകുന്നിരവന്നുമെൻ ചിത്തകാമ്പിലും ദുഃഖമെത്രയും പെരുകുന്നു. ജ്ഞാനമുണ്ടെന്നാകിലും ഈദൃശം ഇരുവർക്കും മാനസേ മൂഢത്വമുണ്ടാവതിനെന്തു മൂലം. സന്താപം വർദ്ധിക്കും അജ്ഞാനം അകലുവാൻ നിൻ തിരുവടിയരുൾ ചെയ്യണം തത്വജ്ഞാനം. ഇത്തം ഭൂപതിയുടെ ചോദ്യം കേട്ടതു നേരം തത്വജ്ഞനായ മുനിശ്രേഷ്ഠനും അരുൾ ചെയ്തു. സർവജന്തുക്കൾക്കുമുണ്ടോർക്കുമ്പോൾ ജ്ഞാനം
പുനരവ്വണ്ണ് മുള്ളിൽ ജ്ഞാനം മാനുഷർക്കില്ല നൂനം. വെവ്വേറെ ജന്തുക്കൾക്കോ വിഷയങ്ങളോമുണ്ട്, ദുർവാരമതോ മഹജ്ഞാനികളാലുമോർത്താൽ. കേച്ചിൽ പ്രാണികൾ ദിനാന്തങ്ങളായുള്ളോ ഭുവി, കേച്ചിൽ പ്രാണികളെല്ലാം രാത്രിയിലന്ധങ്ങളാം. തുല്യദൃഷ്ടികൾ മനുജന്മാരെന്നല്ലോ ചൊൽവോ, സത്യമല്ലതു നിരൂപിച്ചാൽ കേവലം ജ്ഞാനം. ചിത്തത്തിൽ പശുപക്ഷി മൃഗജാതികൾക്കത്രേ, പക്ഷികൾ മുട്ടയിട്ടു പട്ടിണിയിട്ടു കിടന്നൊക്കവേ കൊത്തിപ്പിരിച്ചരികെ ചേർത്തുകൊണ്ട് പക്ഷങ്ങൾ തോറും വച്ചു വളർത്തും ദിനംതോറും. ഭക്ഷിപ്പാൻ കൊക്കിൽ കൊത്തിക്കൊണ്ടെന്നു കൊടുത്തുടൻ, നാൾതോറും പറക്കുവാൻ പഠിച്ചു വളർക്കയാൽ. ഏതുമേ മമത്വമില്ലവറ്റിലൊട്ടും പിന്നെ, മർത്യന്മാർ പുത്രന്മാരിൽ പ്രത്യുപകാരം ചിന്തിച്ചെത്രയും മോഹിക്കുന്നോരജ്ഞാനം നിമിത്തമായി. സൃഷ്ടിപാലന മൂലമായതൻ പ്രഭാവത്താൽ പുഷ്ടമോഹേന നൃണാമജ്ഞാനം ഭവിക്കുന്നു. ദേവദേവേശനുടെ യോഗനിദ്രയായിടും ദേവിതൻ പ്രഭാവം അത്യത്ഭുതമല്ലോ വാർത്താൽ. മാധവനുടെ മഹാമായതൻ പ്രഭാവത്താൽ ചേതനാരൂപം ജഗത്തൊക്കവേ മോഹിപ്പിപ്പോം. വിദ്യാരൂപിണിയായ വിഷ്ണുതൻ മഹാമായ ഭക്തന്മാർക്കെല്ലാം മുക്തി കൊടുക്കുന്നിതു നൂനം. സർഗപാലന സംഹാരങ്ങൾ ചെയ്തിടുന്നതും സ്വർഗാപവർഗങ്ങളെ ദാനം ചെയ്തിടുന്നതും മുക്തിമുക്തികൾ നൽകിയിടുന്നതും നാരായണ ശക്തിയാം മഹാമായ ദേവിയെന്നറിഞ്ഞാലും. അത് കേട്ടൊരു നൃപൻ പിന്നെയും ചോദ്യം ചെയ്താൻ മുരിതാത്മാവാം മുനിശ്രേഷ്ഠനോടതു നേരം. മാധവനുടെ യോഗനിദ്രയാം മഹാമായ ബോധരൂപിണിയായ ദേവി എങ്ങനെയുള്ളൂ, യാതൊരേടുത്തോ നിന്നോ ഉണ്ടായതോ മായാദേവി. യാതൊരോ ജാതിരൂപം, യാതൊരോ ജാതിനാമം, യാതൊരോ ജാതിശീലം, യാതൊരോ ജാതികർമ്മം എന്നിവയെല്ലാം എനിക്കറിയാൻ തക്കവണ്ണം ഒന്നൊഴിയാതെ അരുൾ ചെയ്യണം ദയാനിധേ. ഭൂപതിയുടെ ചോദ്യം കേട്ടു സന്തോഷം പൂണ്ടു താപസപ്രവരനും അരുളി ചെയ്തിടിനാൻ. വിഷ്ണുമായ ദേവി തന്നുത്ഭവാദികളെല്ലാം വിഷ്ണുമുഖ്യന്മാരാലും അറിഞ്ഞുകൂടായല്ലോ. പരബ്രഹ്മവും മഹാമായവും അതുപോലെ അറിഞ്ഞുകൂടാത്ത വസ്തുക്കളെന്നറിഞ്ഞാലും. ആദ്യന്തം ബ്രഹ്മത്തിനും മായയ്ക്കുമില്ലാരാലും വേദ്യവുമല്ല നിത്യമായുള്ള വസ്തുവത്രേ. ചന്ദ്രനും ചന്ദ്രികയും എന്നതുപോലെ പുനർ ഒന്നത്രേ ചിന്തിച്ചു കാണികൾ എന്നറിഞ്ഞാലും. രൂപനാമങ്ങൾ അംഗീകരിച്ചു കാര്യാർത്ഥമായി ഭൂപതേ കേട്ടുകൊള്ളുക തൻ പ്രകാരങ്ങളെല്ലാം. കൽപ്പാന്തേ ലോകം ഏകാർണമായി ചമഞ്ഞ നാൾ സർപ്പേന്ദ്രകൽപ്പേ വിഷ്ണു യോഗനിദ്രയും പൂണ്ടു. തൽക്കാലേ വിഷ്ണു കർണമല സംഭൂതന്മാരായി വിഖ്യാതന്മാരം മധുകൈടവന്മാരെന്നുപേർ. രണ്ടസുരന്മാരുണ്ടായി വന്നവരിരുവരും കണ്ടിതോ നാഭികമലത്തിങ്കലിരുന്നീടും. ബ്രഹ്മാവു തന്നെയപ്പോൾ കൊല്ലുവാനടുത്തിതോ സമൂഹം പൂണ്ടു ഭയം കൊണ്ടു പത്മാസനനും. ലോകനായകനുണരാഞ്ഞുടൻ വിരിഞ്ചനും യോഗനിദ്രയെ സ്തുതിച്ചിടിനാൻ ഭക്തിയോടെ. നിൻ തിരുവടിയല്ലോ ലോകത്തെ സൃഷ്ടിച്ചുടൻ സന്തതം രക്ഷിച്ചു സംഹരിച്ചിടുന്നതോർത്താൽ. നിൻ തിരുവടി ജഗത്തൊക്കവേ ധരിപ്പതും ചിന്തിച്ചാൽ അറിഞ്ഞുകൂടാതൊരു മഹാമായ. സന്ധ്യയും സാവിത്രിയും വേദമാതാവും നീയേ, ബന്ധമോക്ഷങ്ങൾ നൽകിയിടുന്നതും നീതാനല്ലോ. ത്രിഗുണാത്മികയാകും പ്രകൃതിയാകുന്നതും സകലേശ്വരീ മഹാവിദ്യയായിടുന്നതും ശ്രുതിയായതും മഹാമേധയായിടുന്നതും സ്മൃതിയായിടുന്നതും നിൻ തിരുവടിയല്ലോ. കാളരാത്രിയും മഹാരാത്രിയും മോഹരാത്രി കാളിയും ശ്രീദേവിയും നിൻ തിരുവടിയല്ലോ. ബുദ്ധിയായതും നീയേ, ലജ്ജയായതും നീയേ, ശക്തിയായതും നീയേ, ശാന്തിയായതും നീയേ, പുഷ്ടിയായതും നീയേ, തുഷ്ടിയായതും നീയേ, ഭുക്തിയായതും നീയേ, മുക്തിയായതും നീയേ. ഖഡ്ഗിനിയാകുന്നതും ശൂലിനിയാകുന്നതും ചക്രിനിയാകുന്നതും ശംഖിനിയാകുന്നതും ഗതിനിയാകുന്നതും ചാപിനിയാകുന്നതും ശൃണ്ഡീബാണ പരിഖായുധയാകുന്നതും സൗമ്യയായിടുന്നതും ഘോരയായിടുന്നതും കാമ്യാംഗിയായ ദേവി നിൻ തിരുവടിയല്ലോ. ശൗര്യ ഈശാനൻ ഞാനും നിൻ തിരുവടിയുടെ കാരുണ്യം കൊണ്ടുണ്ടായ മൂർത്തിഭേദങ്ങളല്ലോ. നിൻ തിരുവടിയുടെ ഗുണങ്ങൾ ആധാരമായി സന്തതം സൃഷ്ടിസ്ഥിതി സംഹാരം ചെയ്യുവാനായി അങ്ങനെ മരുവുന്ന നിൻ തിരുവടി തന്നെ ഇങ്ങനെ സ്തുതിക്കുന്നു ശക്തിയില്ലതിനാർക്കും.
മോഹിപ്പിക്കണം മധുകൈടഭന്മാരെ ഇപ്പോൾ മോഹത്തെ നീക്കി ജഗൽ സ്വാമിയെ ഉണർത്തണം. ഭാവത്തെ കൊടുക്കണം ഇവരെ വധം ചെയ്യുവാൻ. ദേവിക്കോ നമസ്കാരം മറ്റൊരാധാരമില്ല. ഇത്തം ദാതാവു തന്നാൽ സ്തുതിക്കപ്പെട്ട ദേവി ചിത്തകാരുണ്യം പൂണ്ടു സന്തുഷ്ടയായ നേരം നേത്രാസ്യ നാസാ ബാഹു ഹൃദയ വക്ഷോദേശാൽ സ്വത്തരം വേർവെട്ടു നിന്നരുളിയിടിന നേരം വേദാവും മായാദേവിയെ തന്നെ കണ്ടാനന്ദിച്ചാൻ നാഥനും ഉണർന്നെഴുന്നേറ്റിരുന്നരുളിനാൻ. ദാതാവു തന്നെ കൊൽവാൻ മധുകൈടവന്മാരും ക്രോധം പൂണ്ടടുക്കുമ്പോൾ കാണായി മുകുന്ദനും വീര്യമത്തന്മാരായോരസുരന്മാരോടോതി ഘോരമം വണ്ണം യുദ്ധം തുടങ്ങി ഭഗവാനും. വേഗമോടയ്യായിരം ദിവ്യവത്സരം കാലം ലാഘവം വന്നിടാതെ യുദ്ധം ചെയ്തോരു ശേഷം മായാമോഹിതന്മാരം മധുകൈടവന്മാരും നീ ഞങ്ങളോടു വരം വാങ്ങിക്കൊള്ളുന്നാർ എന്നതോ കേട്ടു നാഥൻ അവരോടപേക്ഷിച്ചാൻ. എന്നാലേ വധ്യന്മാരായി വന്നിട വേണം നിങ്ങൾ, മറ്റൊരു വരം വേണ്ട നിങ്ങളോടെന്നു കേട്ടു മുറ്റം വഞ്ചിതന്മാരാം അസുരന്മാരും. അപ്പോൾ എന്തൊരു കഴിവുകൊള്ളാവുന്ന കതാരിൽ ചിന്തിച്ചു ഭഗവാനോടവരും മുര ചെയ്താർ. യുദ്ധവൈദഗ്ധ്യം കണ്ടു സന്തുഷ്ടന്മാരായി ഞങ്ങൾ മൃത്യു വന്നിടുന്നതും എത്രയും സാഖ്യം നിന്നാൽ. വെള്ളത്തിൽ നിന്നു കൊന്നിടരുതു ഭവാൻ എന്നാൽ ഉള്ളിലൊരു ഭയം ഞങ്ങൾക്കെന്നറിഞ്ഞാലും. എന്നതോ കേട്ടു നാഥൻ അങ്ങനെ തന്നെ എന്നു തന്നെ തുട തന്മേൽ വെച്ചവരുടെ തല ചക്രത്താൽ ഛേദിച്ചതോ കണ്ടൊരു വിരിഞ്ചനം ഉൾക്കുരുന്നിങ്കൽ ഭയം തീർന്നു സന്തുഷ്ടനായാൻ. കൈടഭന്മാർ തന്നെ മേധസ്സു കൊണ്ടു പൃഥ്വീതലത്തെയും നിർമ്മിച്ചാൻ ജഗന്നാഥൻ. മേദിനി എന്നോ നാമം അതിനാലുണ്ടായതു ഭൂതധാത്രിക്കുമെന്നോ ധരിക്കാൻ നൃപോത്തമ. ഏവം ബ്രഹ്മാവാൽ സ്തുതിക്കപ്പെട്ട മഹാമായാദേവിയും സമുൽപ്പന്നയായിതെന്നറിഞ്ഞാലും ദേവി തൻ പ്രഭാവത്തെ ചൊല്ലുവാൻ ഇനിയും ഞാൻ. സാവധാനാത്മാക്കളായി കേട്ടുകൊള്ളുവിൻ നിങ്ങൾ. താപസപ്രവരനും ഈ വണ്ണമരുൾ ചെയ്തു ഭൂപതീസുരഥനും വൈശ്യനും പ്രീതി പൂണ്ടാർ. ദേവീ മാഹാത്മ്യം പ്രഥമാധ്യായം കഴിഞ്ഞിടൂ പാവന ബുദ്ധ്യ പറഞ്ഞിടുവൻ കേട്ടുകൊള്ളുവിൻ. ഓം ശ്രീ മഹാദേവിയേ നമഃ.